ചേലക്കര നിയോജകമണ്ഡലത്തിലെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പഴയന്നൂർ പഞ്ചായത്തിലെ ഓരോ വിഭാഗത്തിനും മാറ്റിവെച്ചിരിക്കുന്ന തുക വിനിയോഗിക്കാൻ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും തയ്യാറാകണമെന്ന് ആസൂത്രണ സമിതി യോഗത്തിൽ പ്രസിഡന്റ് പി കെ മുരളീധരൻ പറഞ്ഞു. 2021-22 വാർഷിക പദ്ധതി രൂപീകരണ പ്രവൃത്തികളുമായി ബന്ധപ്പെട്ട് ആസൂത്രണ സമിതി യോഗം പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ശനിയാഴ്ച നടന്നു. ഈ സമിതിയാണ് പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ മുഖ്യ പങ്കാളിത്തം വഹിക്കുന്നത്. ആസൂത്രണ സമിതി യോഗത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. എസ് സി ഫണ്ടില് 1,58,73,000 രൂപ കിട്ടിയപ്പോൾ അവിടെയും വെച്ചത് 20 കോടി രൂപയുടെ പദ്ധതിയാണ്, അല്ല 2 കോടി രൂപയുടെ പദ്ധതിയാണ്. അപ്പൊ അവിടെയും നമുക്ക് ആ നഷ്ടം കോമ്പൻസേറ്റ് ചെയ്യേണ്ട സ്ഥിതിയാണ്. അതുപോലെ എസ് സി ഫണ്ടില് വലിയ അപകടം ഉണ്ടായിട്ട് അതൊപ്പത്തിനൊപ്പം തന്നെയാണ്. എസ് ടി ഫണ്ട്, അത് പട്ടികവർഗ ഫണ്ട്. മെയിൻ്റെസ് റോഡിൽ നമുക്ക് 1,59,81,000 രൂപ കിട്ടിയതിന് ഇവിടെ വകയിരുത്തിയത് 2,92,11,000 രൂപയാണ്. അവിടെയും നമുക്ക് നല്ല ഒരു സംഖ്യ നമുക്ക് മൈനസായി. മെയിൻ്റെസ് നോൺ റോഡിൽ കിട്ടിയിട്ട് നമുക്ക് 7,31,31,70,000 രൂപയ്ക്ക് വെച്ചത് 9 കോടി സംതിങ് സംഖ്യ. അവിടെയും നമുക്ക് വലിയ ഭീമമായ സംഖ്യ നഷ്ടമാണ്. അപ്പം അങ്ങനെ ഒരു സാമ്പത്തിക മാനേജ്മെൻറ്റും നമുക്കുണ്ടാവാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, ഈ മാർച്ച് മാസത്തിൽ ഇതിൽ ഏതൊക്കെ പരിപാടി എവിടെയൊക്കെ വെച്ച് അവസാനിക്കുന്നു, ഒരു കെട്ടിടം കൊടുത്തിട്ട് ഫില്ലറായിട്ട് നിൽക്കുകയാണെങ്കിൽ തന്നെ അവിടെ അത് വെച്ച് അവസാനിപ്പിക്കുക. പഴയന്നൂർ പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥന്മാർ, ജനപ്രതിനിധികൾ, വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവർ എന്നിവരെ ഉൾപ്പെടുത്തിയാണ് ആസൂത്രണ സമിതി രൂപീകരിച്ചിട്ടുള്ളത്. ഓരോ വിഭാഗത്തിനും മാറ്റിവെച്ചിരിക്കുന്ന തുക വിനിയോഗിക്കാൻ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി എല്ലാ വിഭാഗങ്ങളെയും കോർത്തിണക്കി പഞ്ചായത്ത് ഭരണസമിതിയുടെ മേൽനോട്ടത്തിൽ വർക്കിംഗ് കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ടെന്നും അതനുസൃതമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും പ്രവർത്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് രമ്യ ടീച്ചർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സൗഭാഗ്യവതി, എ കെ ലത, കെ എ ഹംസ, ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ പി ശ്രീകുമാർ, മറ്റ് അംഗങ്ങളായ പി വി കെ ബാലകൃഷ്ണൻ നായർ, സുനിതകുമാർ, പി കെ വേണുഗോപാലൻ, എം രാംദാസ്, ടി നിർമ്മല, കെ കെ അബ്ബാസ് എന്നിവർ പങ്കെടുത്തു. പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, പഞ്ചായത്തിലെ മുഴുവൻ നിർമ്മാണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.